എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് ഒരു ഹെൽത്തി ഡ്രിങ്കുമായിട്ടാണ്, ഡ്രൈ ജിഞ്ചർ കോഫി. ഈ കൊറോണ കാലത്തും തണുപ്പ് കാലത്തുമൊക്കെ നമുക്ക് എല്ലാവർക്കും സ്ഥിരമായി ഉപയോഗിക്കാവുന്ന ഒരു ഹെൽത്തി ഡ്രിങ്കാണ് ഇത്. സാധാരണ ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ചുക്ക്, ഏലക്ക, ഗ്രാമ്പു, കറുവാപ്പട്ട, ഫെനുഗ്രീക്ക് എന്നിവയാണ്. ഇതിപ്പോൾ എല്ലാം നമ്മുടെ വീടുകളിൽ അവൈലബിൾ ആയിട്ടില്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ റെഡിമെയ്ഡ് പൗഡർ ഇപ്പോൾ ഓൺലൈനിൽ കൂടെ കിട്ടുന്നതായിരിക്കും. നമുക്കപ്പോൾ ഇതെങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കാം. ഞാനിപ്പോൾ 1 ഗ്ലാസ് അളവിനാണ് ഇവിടെ എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ആദ്യം ഒഴിച്ചു കൊടുക്കാം. വെള്ളം നന്നായി തിളച്ച് വരുമ്പോൾ നമുക്ക് 1 സ്പൂൺ പൗഡർ ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണം. ഇത് ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് തീ കുറച്ച് 1 മിനിറ്റ് വെയിറ്റ് ചെയ്യണം. അങ്ങനെ അതിൻ്റെ ഗുണം മൊത്തം ആ വെള്ളത്തിലേക്ക് ഇറങ്ങുകയുള്ളൂ. ഇതിന് ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടണമെങ്കിൽ നമ്മൾ ഇതിൻ്റെ കൂടെ കരിപ്പെട്ടി അല്ലെങ്കിൽ പഞ്ചസാര ഇട്ട് കൊടുക്കണം. കൂടുതലും കരിപ്പെട്ടി ആയിരിക്കും ഇതിന് നല്ലത്. എല്ലാവരും ഇടയ്ക്ക് ഈ ഡ്രിങ്ക് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ആരോഗ്യത്തിനൊക്കെ ഇത് വളരെ നല്ലതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ കൂടുതൽ വീഡിയോകൾക്കായി നിങ്ങൾ കാത്തിരിക്കുക.